കാക്ക കാക്ക ഓഫ് ചെയ്തേ ഒരു സാധനം പറഞ്ഞ ഉണ്ടാക്കുവാ. മറ്റേ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നില്ലേ ജപ്പാൻ ചിക്കൻ ഫോണില്. അതേപോലെ ചിക്കൻ വേണ്ട, ബീഫ് കൊണ്ട് ഉണ്ടാക്കി തരുക. ചിക്കൻ ഇന്നലെ കുഴിമന്തി ആയിരുന്നു, ഇനി ഇന്നും ചിക്കൻ തിന്നാ ശരിയാവൂല. ഉണ്ടാക്കിത്താ, അതല്ലേ പറഞ്ഞേ. ജപ്പാൻ ബീഫ് ഉണ്ടാക്കാം. ഹൈഫൈ കൊടുക്ക, ഹൈഫൈ. അപ്പോൾ ജപ്പാൻ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലൊന്നും ഇല്ലാണ്ട്. അപ്പം അത് പ്രഷർ കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഗരം മസാലയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാൻ കേട്ടോ, വെള്ളവും കൂടി ഒഴിച്ചിട്ട്. നമ്മൾ സാധാരണ എത്ര വിസിലാണോ ബീഫ് വേവിക്കുന്ന അതിനനുസരിച്ച് ഇടാട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ കുറച്ച് കാഷ്യൂ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ, ഒരു മുറിയുടെ പകുതിയൊക്കെ മതി. തേങ്ങയും ഒന്ന് അരച്ച് പാൽ പിഴിഞ്ഞ് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീഫ് ആകുമ്പോഴേക്കും ഇത് അരച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും നമുക്ക് എന്തോരം നമുക്ക് ലൂസിൽ വേണം അല്ലെങ്കിൽ എത്ര തിക്നെസ് വേണം അതിനനുസരിച്ച് നമുക്ക് തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടുകയും കുറക്കുക, അതേപോലെ കാഷ്യൂടെ അളവൊക്കെ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴേക്കും ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വെള്ളമൊക്കെ ഊറ്റി ചൂടാറി കഴിഞ്ഞപ്പം അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും ഉപ്പ് വേണം എന്നുണ്ടെങ്കിൽ, ബീഫിന് ഉപ്പുണ്ടെങ്കിൽ ഇതിലേക്ക് വേറെ ഉപ്പിൻ്റെ ആവശ്യമില്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ ആവശ്യത്തിന് കുരുമുളക് പൊടിയും കുറച്ച് കോൺഫ്ലോറും പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചില്ലേ അതിൽ നിന്ന് കുറച്ച് 2-3 സ്പൂൺ തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കുക. ഇതാണ് നമ്മൾ എന്നിട്ട് ഇനി ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിപ്പം പുരട്ടി വെച്ചില്ലേ, പുരട്ടി വെച്ച ബീഫ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ മെയിനായിട്ട് യൂട്യൂബിൽ ജപ്പാൻ ചിക്കൻ എന്ന് പറഞ്ഞിട്ട് കണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ 2 ദിവസം അടുപ്പിച്ച് കഴിച്ചതുകൊണ്ട് ചിക്കൻ വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇത് ബീഫിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ബീഫൊന്നും ഞാൻ അങ്ങനെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ഇപ്പം എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ ബീഫ് കറി വേറെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ബീഫ് കറി ഒന്നും കഴിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇത് കുറച്ച് എനിക്ക് മാത്രമായിട്ട് ജസ്റ്റ് ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഫ്രൈ ചെയ്ത് മാറ്റി കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റി കുറച്ച് ഓയിലിൽ എന്ത് ചെയ്യുക, ഒരു 3-4 അല്ലി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് വേറെ ഇതൊന്നും വേണ്ട, സവാള, ഉള്ളി, ഇഞ്ചി അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട. ഇതിലാകെ നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും മാത്രം മതിയിട്ടാണ്. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുമ്പം ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. കാര്യം നമ്മൾ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. ഇതിൽ ഒരെണ്ണ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ അത് നമ്മൾ കുറച്ചാണ് ഒഴിച്ചേട്ടാ. പിന്നെ പോരെന്ന് തോന്നിയപ്പോൾ ബാക്കി കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഫുള്ള് തേങ്ങാപ്പാൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് തേങ്ങാപ്പാൽ നമ്മളെടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ അതൊന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കാഷ്യൂ, എന്നിട്ട് അതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ഒരു ടൈം ആകുമ്പോഴേക്കും അതുകൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാതെ ആണ് കേട്ടോ അത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് തേങ്ങാപ്പാലിൻ്റെ അളവിലും ഈ കാഷ്യൂടെ അളവിലൊക്കെ വ്യത്യാസം വരുത്താം കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ഉപ്പും എരിവൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം, കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം കേട്ടോ.
നമ്മളിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണമെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കഴിക്കില്ലേ ജപ്പാൻ ചിക്കൻ റെഡി. സുമിയുടെ എക്സ്പ്രഷൻ കാണാം കേട്ടോ. ജപ്പാൻ ചിക്കൻ സുമിക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൂടി കഴിച്ചോ. ഹലോ ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനോട് നോക്കി. അതോ ജപ്പാൻ ബീഫ് എങ്ങനെയുണ്ട്? നല്ലതാണോ? ആണോ? ഇഷ്ടപ്പെട്ടാ? സൂപ്പറാണോ? ഇങ്ങനെ സൂപ്പറാണോ കാണിച്ചേ? സൂപ്പർ